നമസ്കാരം. നാറാത്ത് രണ്ടാം മൈലിലെ പാർവണ വീട്ടിൽ നെഞ്ചു പൊടിയുന്ന സങ്കടം തളം കെട്ടിക്കിടക്കുകയാണ്. നാറാത്ത് ഗ്രാമത്തിലാകെ നൊമ്പരമായി മാനസിയുടെ മരണം നിറച്ച വേദന കത്തിയാമായിരുന്നു. മാനസിയുടെ മൃതദേഹം വീട്ടിലെത്തിച്ചപ്പോൾ എല്ലാവരും സാക്ഷിയായത് വികാര നിർഭരമായ രംഗങ്ങൾക്കാണ്. ഉള്ളുലയുന്നതും പ്രളയജലം പോലെ കണ്ണീർ ഇരമ്പി വരുമ്പോഴും ഒരു റിട്ടയർഡ് പട്ടാളക്കാരന്റെ ചങ്കുറപ്പോടെ മനസ്സിനെ കോട്ട കെട്ടി ലാളിച്ചു പോറ്റിയ സ്വന്തം മകൾക്ക് അവസാനമായി നൽകാൻ ആ അച്ഛന്റെ കയ്യിൽ അതുമാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നൽകിയത് ഒന്നു മാത്രം, സർവശക്തിയുമെടുത്ത് ഒരു സല്യൂട്ട്. ഒരു വട്ടം ആ മുഖത്തേക്ക് നിർനിമേഷനായി നോക്കിയതിനു ശേഷം തിരിച്ച് അകത്തേക്ക് നടന്നു. അമ്മ സബീന അലമുറയിട്ട് കരഞ്ഞു. അവരുടെ കരച്ചിൽ കേട്ട് നിന്നവരെയും ഒരുപോലെ ദുഃഖത്തിലാഴ്ത്തി. സ്റ്റെതസ്കോപ്പും കഴുത്തിലിട്ട് വെള്ള യൂണിഫോം അണിഞ്ഞ് പുഞ്ചിരിയുടെ മുൻപിൽ വരുന്ന മകളുടെ ചിത്രമായിരുന്നു. ജീവിതത്തിന്റെ നല്ലൊരു ഭാഗം സൈന്യത്തിൽ ചെലവഴിച്ചതിനു ശേഷം വിശ്രമിക്കേണ്ട കാലത്ത് മഴയും വെയിലും കൊണ്ട് കണ്ണൂർ പോലുള്ള ഒരു നഗരത്തിലെ ഗതാഗത കുരു കഴിച്ചെടുക്കാൻ തുച്ഛമായ ശമ്പളത്തിന് ഹോംഗാർഡിന്റെ വേഷമിട്ട് പി വി മാധവൻ എന്ന മാനസിയുടെ അച്ഛൻ സ്വപ്നം കണ്ടത്. എന്നാൽ മകൾ വെള്ള പുതച്ച് ഒന്നുരിയാടാതെ ഒന്ന് പുഞ്ചിരിക്ക പോലും ചെയ്യാതെ ഈ അവസ്ഥയിൽ കാണേണ്ടി വരുമെന്ന് ഒരിക്കലും ഈ പാവം അച്ഛൻ പ്രതീക്ഷിച്ചിരുന്നില്ല. രാഖി ഇല്ലാതാക്കിയത് മാനസയെ മാത്രമല്ല ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങളും സന്തോഷങ്ങളുമാണ്. രാവിലെ 7:30 കണ്ണൂർ നാറാത്ത വീട്ടിൽ മാനസിയുടെ മൃതദേഹം എത്തിച്ചത്. രക്ഷിതാക്കളും സഹോദരനും അടുത്ത ബന്ധുക്കളും കണ്ട ശേഷം വീട്ടുമുറ്റത്ത് പൊതുദർശനത്തിനായി വെച്ചു. കോവിഡ് നിയന്ത്രണം ഉണ്ടായിട്ടും മാനസയെ ദൂരെ നിന്ന് ഒരു നോക്ക് കാണാനായി പ്രദേശത്തുള്ളവരൊക്കെ പാർവണ വീടിനടുത്തെത്തിയിരുന്നു. മാനസയെ യാത്രയാക്കിയെങ്കിലും അച്ഛൻ മാധവനും അമ്മ സവിതയും മകളെയോർത്ത് വിതുമ്പുകയാണ്. ദുഃഖം കടിച്ചമർത്തി അനുജൻ അശ്വന്തും ചേച്ചിയെ കാത്ത് ഉമ്മറത്ത് തന്നെ ഇരിക്കുകയാണ്. എന്നാൽ രാഖിൽ തോക്ക് വാങ്ങിയത് കാർ വിറ്റ പണം കൊണ്ടാണെന്ന സംശയമുണ്ട്. പുതുതായി വാങ്ങിയ കാർ വിറ്റതായി ചിലരോട് പറഞ്ഞിരുന്നു. കഴിഞ്ഞ തവണ രാഖിൽ വീട്ടിൽ വന്നപ്പോൾ അധികം സംസാരിച്ചിരുന്നില്ല. അധികം സംസാരിക്കാത്ത പ്രകൃതമായിരുന്നതിനാൽ വീട്ടുകാരും കൂടുതലൊന്നും അന്വേഷിച്ചിരുന്നുമില്ല. കാർ വിറ്റതിനു ശേഷമാണോ രാഖിലിന്റെ ബീഹാർ യാത്രയെന്നും പോലീസ് പരിശോധിക്കും. എന്നാൽ ആ മഞ്ഞ തണൽ വലയിലെ ചെറിയ വിടവിലൂടെ മരണം തന്നെ ഉറ്റുനോക്കുന്നത് മാനസ അറിഞ്ഞിരുന്നില്ല. നെല്ലിക്കുഴിയിലെ ഡെന്റൽ കോളേജിന് സമീപം രാഖിൽ വാടകയ്ക്കെടുത്ത മുറിയുടെ മുൻവശത്ത് തണൽ വലയിൽ ഇയാൾ തന്നെ സൃഷ്ടിച്ച വിടവിലൂടെയാണ് മാനസയെ നിരീക്ഷിച്ചിരുന്നത്. റോഡിനോട് ചേർന്നുള്ള കെട്ടിടത്തിൽ രണ്ടാം നിലയായിരുന്നു രാഖിൽ താമസിച്ചിരുന്നത്. ഈ രണ്ട് മുറികൾക്ക് മുന്നിലായി വെയിലടിക്കാതിരിക്കാൻ കെട്ടിട ഉടമ കെട്ടിയ തണൽ വലയിലുണ്ടാക്കിയ വിടവാണ് രാഖിൽ നിരീക്ഷണത്തിന് ഉപയോഗിച്ചിരുന്നത്. ബലവത്തായ ഇഴകുള്ള ഈ വലയിൽ കടുപ്പമേറിയ വസ്തുക്കളെന്തോ ഉപയോഗിച്ചാണ് കഥകിന് നേരെ മുന്നിലായി വിടവുണ്ടാക്കിയത്. കോളേജിൽ നിന്ന് മാനസ പെൺ ഗസ്റ്റായി താമസിക്കുന്ന വീട്ടിലേക്ക് 100 മീറ്റർ ദൂരമാണുള്ളത്. കോളേജിൽ നിന്ന് ഇറങ്ങി വീട്ടിലേക്ക് നടക്കുമ്പോൾ നിരപ്പ് കഴിഞ്ഞാൽ പിന്നെ വഴി വലതുവശത്തേക്ക് തിരിഞ്ഞ് ചെറിയ ഇറക്കമാണ്. കൃത്യം ഈ തിരിവിന് എതിർവശത്താണ് രാഖിൽ താമസിക്കുന്ന കെട്ടിടം. രണ്ടാം നിലയിലെ മുറിക്ക് പുറത്തിറങ്ങി വിടവിലൂടെ നോക്കിയാൽ മാനസ കോളേജിൽ നിന്ന് ഇറങ്ങി കെട്ടിടത്തിന്റെ അടുത്തുവരെ എത്തുന്നത് കാണാം. വളവ് തിരിഞ്ഞ് ഇറക്കമിറങ്ങിയാൽ പിന്നെ നിരീക്ഷിക്കുന്നത് മുറിയുടെ ഇടതുവശത്തെ തുറന്ന ഭാഗം വഴിയാകും. തണൽ വലയുടെ മറവിലായതിനാൽ പുറമെ നിന്ന് നോക്കിയാൽ ആർക്കും കാണാൻ കഴിയില്ല. തൊട്ടടുത്ത മുറിയിൽ മാസങ്ങളായി താമസക്കാരില്ലാതിരുന്നതും ഇയാളുടെ നീക്കങ്ങൾ എളുപ്പമാക്കി. എന്നാൽ വെടിവെപ്പ് നടന്ന മുറിക്കകത്ത് ചുമരിൽ തറച്ച നിലയിൽ ഒരു വെടിയുണ്ട ഫോറൻസിക് സംഘം കണ്ടെത്തി. ഇതോടെ മാനസിക്ക് നേരെ പ്രതി രാഖിൽ വെടിയുതിർത്തത് 3 തവണയാണെന്ന് വ്യക്തമായി. 2 വെടിയുണ്ടകൾ മാനസിയുടെ ശരീരത്തിൽ പതിച്ചിരുന്നു. ഒന്ന് ഉന്നംതെറ്റി പതിച്ചതാകുമെന്ന് കരുതുന്നു. ആദ്യ വെടിയെ മാനസ ഒഴിഞ്ഞുമാറി അതിജീവിച്ചുവെന്നാണ് വിലയിരുത്തൽ. അതിനുശേഷം കൂടുതൽ അടുത്തേക്ക് നീങ്ങി തുരുതര 2 വെടി കൂടി രാഖിൽ വെച്ചിട്ടുണ്ടാകുമെന്നും പോലീസ് കരുതുന്നു. രാഖിലിന്റെ പോക്കറ്റിൽ നിന്ന് 5 വെടിയുണ്ടകൾ കൂടി കണ്ടെടുത്തു. തൊട്ടടുത്തു നിന്നാണ് രാഖിൽ നിറയൊഴിച്ചതെന്നും വ്യക്തമായി. തോക്കിൽ 7 ഉണ്ടകൾ നിറച്ചിരുന്നു. 3 എണ്ണം തോക്കിൽ അവശേഷിച്ചിരുന്നു. വെള്ളിയാഴ്ച രാത്രി തന്നെ പോലീസ് തോക്ക് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇത് വിദഗ്ധ പരിശോധനയ്ക്ക് ബാംഗ്ലൂരുവിലേക്ക് അയക്കും. എന്നാൽ മാനസയ്ക്ക് യാത്രാമൊഴിച്ചൊല്ലി മണിക്കൂറുകൾക്കുള്ളിലാണ് മാനസയുടെ മരണത്തിൽ മരംനൊന്ത് മലപ്പുറത്ത് യുവാവ് ജീവനൊടുക്കിയത്. ചങ്ങരംകുളത്തിന് അടുത്ത് വളയംകുളം സ്വദേശിയായ വിനീഷാണ് ആത്മഹത്യ ചെയ്തത്. തന്റെ മരണത്തിൽ ആർക്കും ഉത്തരവാദിത്വമില്ലെന്നും മാനസയുടെ മരണം വേദനിപ്പിച്ചെന്നും ആത്മഹത്യക്കുറിപ്പ് എഴുതിവെച്ചാണ് വിനീഷ് ജീവനൊടുക്കിയത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് നടന്ന അരുങ്കൊലയുടെ ഞെട്ടിൽ നിന്നും മുക്തമാകും മുമ്പാണ് കേരളത്തെയാകെ കണ്ണീരിലടത്തി ആത്മഹത്യയും നടക്കുന്നത്. എന്നാൽ മാനസിയുടെ കൊലപാതകത്തിന് ഉപയോഗിച്ച
ലൈസൻസ് ഇല്ലാത്ത കൈത്തോക്കുമായി ബന്ധപ്പെട്ട് ബീഹാറിൽ തോക്കുകൾ ഉണ്ടാക്കി കൊടുക്കുന്ന ക്രിമിനൽ സംഘങ്ങളിലേക്ക് അന്വേഷണം നീളുന്നു. കൊലയ്ക്ക് ശേഷം തെളിവ് ഇല്ലാതാക്കാനായി എളുപ്പത്തിൽ അഴിച്ചെടുത്ത് നശിപ്പിക്കാൻ കഴിയുന്ന തരത്തിലുള്ള തോക്കാണ് മാനസയെ കൊലപ്പെടുത്തിയ ശേഷം സ്വയം വെടിയുതിർത്ത് മരിച്ച രാഖിൽ ഉപയോഗിച്ചത്. ക്രിമിനൽ പശ്ചാത്തലം ഇല്ലാത്ത രാഖിലിന് സ്വന്തം നിലയിൽ ഇത്തരത്തിലുള്ള പിസ്റ്റൾ കൈവശപ്പെടുത്തുക എളുപ്പമല്ലെന്നാണ് പോലീസിന്റെ നിഗമനം. പണം കൊടുത്താലും കേരളത്തിൽ തോക്ക് ലഭിക്കുക എളുപ്പമുള്ള കാര്യമില്ല. രാഖിൽ സുഹൃത്തിനൊപ്പം ബീഹാറിൽ പോയിരുന്നുവെന്നും കഴിഞ്ഞ 12 മുതൽ 20 വരെ അവിടെ വിവിധ സ്ഥലങ്ങളിൽ താമസിച്ചിരുന്നുവെന്നും സൈബർ സെല്ലിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇത് തോക്ക് സംഘടിപ്പിക്കാനാകുമെന്ന് കരുതുന്നു. എന്നാൽ തോക്ക് ലഭ്യമായതിനൊപ്പം വെടിയുതിർക്കാനുള്ള പരിശീലനം രാഖിലിന് ലഭിച്ചിട്ടുണ്ടെന്നാണ് വിദഗ്ധരുടെ സംശയം. പരിശീലനം ലഭിക്കാതെ വെടിയുതിർത്താൽ രാഖിൽ ഉപയോഗിച്ച തരം പിസ്റ്റൾ കയ്യിൽ നിന്ന് തെറിക്കും. എന്നാൽ 3 തവണ വെടിയുതിർത്തിട്ടും തോക്ക് തെറിച്ചില്ലെന്നാണ് കണ്ടെത്തൽ. വെടിവെച്ച സ്ഥാനങ്ങളും മരണം ഉറപ്പാക്കുന്നതാണെന്നതും പരിശീലനത്തിന്റെ സാധ്യതയിലേക്ക് വിരളിച്ചുകൊണ്ടു. കൊലക്കേസിലെ ഇരയും കൊലയാളിയും മരിച്ചതോടെ പ്രാഥമിക അന്വേഷണത്തിന് ശേഷം നിർജീവ കുറ്റപത്രം നൽകി.